ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നൊരു ഫാമിലി വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷം നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആണ്. അപ്പോൾ ന്യൂ ഇയറിന് നമ്മൾ ഈ വർഷം വന്നിട്ടുള്ളത് റേജൻസ് റേക്ക് വില്ലേജിൻ്റെ ഐലൻഡ് റിസോർട്ടിലാണ്. ചവറ തെക്കും ഭാഗത്തായിട്ടാണ് ഈ ഐലൻഡ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാം ഓരോരുത്തരെ വന്നു ചേർന്നതേ ഉള്ളൂ. നമുക്ക് ഇപ്പോൾ തെക്കും ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് വള്ളം കയറിയിട്ട് വേണം നമുക്ക് ആ ഐലൻഡ് റിസോർട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം വള്ളം കയറാനായിട്ട് ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ വള്ളത്തിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടെ വന്നിട്ട് ഒരുമിച്ച് ആ വള്ളത്തിലോട്ട് കയറി അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ആ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. വള്ളത്തിൽ കയറുന്ന ടെൻഷനും ആകാംക്ഷയും എല്ലാം കൊണ്ട് പ്രണവ് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. വീട്ടിൽ നിന്നൊരു ഗത എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തിനാന്നറിയാം, എന്നെ അടിക്കാനാണെന്ന് അറിയാം മയ്യ. എന്തുവായാലും ഗതയൊക്കെ പിടിച്ച് ഹനുമാനെ പോലെ പ്രണവ് മോൻ ഇങ്ങനെ വള്ളത്തിൽ കയറുവാണ് നമ്മുടെ റിസോർട്ടിലേക്ക് പോകാനായിട്ട്. ചെറിയൊരു പേടി തോന്നിയെങ്കിലും അവിടെ ഗതയും പിടിച്ച് ഒരു ഹനുമാനെ പോലെ ഇരിപ്പുണ്ട്. മൂന്ന് ഫാമിലി കയറിയത്തേക്ക് വള്ളം ഏകദേശം ലഗേജ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്കിനി റിസോർട്ടിലേക്കുള്ള യാത്രയാണ്. വെള്ളത്തിൽ കൂടെ വള്ളത്തിലുള്ള സാഹസികമായ യാത്ര കഴിഞ്ഞ് നമ്മൾ റിസോർട്ടിൽ വന്നെത്തിയിരിക്കുകയാണ്. പ്രണവ് പറഞ്ഞനുസരിച്ച് ജുവാൻ നാളെ ഫേമസ് ആവുമെന്ന പ്രതീക്ഷയിൽ ജുവാനും പ്രണവും കൂടെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ പോയത് പാർക്കിലേക്കാണ്. അവിടെ കുറച്ച് കുറച്ച് കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ഊഞ്ഞാലും അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പിള്ളേർ സജ്ജയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ അവിടെ തന്നെ സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റൂം നമ്പർ 905 ആണ്. അപ്പം ചേട്ടനും മോനും ഞാനും എല്ലാവരും കൂടെ റൂമിലേക്ക് പോയിരുന്നു. ഒന്ന് ഫ്രഷായിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു നമ്മളെല്ലാവരും കൂടെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോകുന്ന വഴിക്ക് പ്രണവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഞങ്ങൾ ആ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോയപ്പോൾ ഒരു അടിപൊളി ഒരു പഗ്ഗിനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ട. അതിൻ്റെ പേര് ആലി എന്നാണ്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പഗ്ഗാണ്. ലാസ്റ്റ് ടൈം ഈ റിസോർട്ടിൽ വന്നപ്പം ഈ ഒരു സംഭവം ഇവിടെ ഇല്ലായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു മീൻ വളർത്തുന്ന സംഭവമാണ്. കായലിനകത്ത് ഓരോ പോർഷൻസ് ഡിവൈഡ് ചെയ്തിട്ട് കരിമീനും ഞണ്ടൊക്കെ വളർത്തത്തില്ല, ആ ഒരു ഏരിയ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒന്ന് കയറി നോക്കാം. അവിടെ ഒന്ന് ചുറ്റിനെ നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറാണ്. നല്ല രസമുണ്ട് ആ കായലും ആ ഒരു പച്ചപ്പും കാര്യങ്ങളെല്ലാം കാണും. അപ്പം പിന്നെ ഒന്ന് നോക്കിയാൽ ഒരു റീൽ അവിടെ വെച്ച് തന്നെ അന്നേരം തന്നെ എടുത്ത്. പിന്നെ രാത്രിയാവാൻ കാത്തിരുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ എല്ലാവരും അടിപൊളി എൻജോയ്മെൻ്റ് ആയിരുന്നു. ഡാൻസും ബഹളവും അങ്ങനെ ഒരിക്കലും മറക്കാത്തൊരു ന്യൂ ഇയർ ആയിരുന്നു ഈ പ്രാവശ്യത്തെ. ഡാൻസിൻ്റെയും ബഹളത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മളെല്ലാവരും നോക്കിയിരുന്ന 12 മണിക്ക് മുമ്പുള്ള കൗണ്ട് ഡൗൺ വന്നു ചേർന്നിരിക്കുന്നു. അപ്പോൾ അതായത് ന്യൂ ഇയർ ആയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഈ 2022 കൂടുതലും ഫാമിലി വ്ലോഗ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം അതിനായി നിങ്ങളെല്ലാവരും എല്ലാവരുടെയും അനുഗ്രഹം ഞാൻ ചോദിക്കുന്നു. അപ്പം എല്ലാവർക്കും വീണ്ടും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.